ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചായക്കടയിൽ കിട്ടുന്ന പഴംപൊരി, പഴം വറുത്തത് എന്നൊക്കെ പറയും. ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: പഴം വേണം, മൈദപ്പൊടി വേണം, അരിപ്പൊടി, പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വറുക്കാൻ ആവശ്യമായ എണ്ണ, വെളിച്ചെണ്ണയെങ്കിൽ വെളിച്ചെണ്ണ, ഏത് ഓയിലായാലും കുഴപ്പമില്ല, എള്ള് ഓപ്ഷണലാണ്. മൈദപ്പൊടിയിലോട്ട് 2 സ്പൂൺ അരിപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, നുള്ളു മഞ്ഞൾപ്പൊടി, എള്ള് ഇവ ചേർത്ത് മിക്സ് ചെയ്യുക. ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല കട്ടിയായിട്ട് കലക്കുക. കട്ടയില്ലാതെ നല്ലോണം കലക്കിയെടുക്കണം. ചട്ടിയിൽ എണ്ണയൊഴിച്ച് ചൂടാക്കാൻ വയ്ക്കുക. പഴം ചൂടായ എണ്ണയിലോട്ട് ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഒരു വശം നല്ലപോലെ ബ്രൗൺ നിറമാവുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് മറ്റേ വശം കൂടി മൂപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ പഴം വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.